ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ശൂദ ഫ്രൈ, ശൂദമീൻ. അതിനായിട്ട് നമ്മളിവിടെ 4 അല്ലി വെളുത്തുള്ളി, ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2 ചെറിയ ഉള്ളി, ഒരു 2 പച്ചമുളക്, ഒരു അരപ്പിടി കറിവേപ്പില, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 സ്പൂൺ, ഇനി മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് ഒരു പാകത്തിന്, കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ, ചെറുനാരങ്ങ നീര് ആണ് ഒഴിച്ചു കൊടുത്തത്. അതെല്ലാം കൂടി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലതായി അരച്ചെടുക്കണം. അതിന് മിക്സിൻ്റെ ജാറിലേക്ക് ഇടുകയാണ്. അപ്പോൾ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട് മിക്സിൻ്റെ ജാറിൽ. അതുപോലെ ഈ പരുവത്തിൽ അരച്ചെടുക്കണം. അങ്ങനെ ഇതേപോലെ അരച്ചെടുക്കണം. ഇതുപോലെ. എന്നിട്ട് നമ്മൾ മുറിച്ച് വൃത്തിയാക്കി കഷ്ണാക്കി വെച്ച മീൻ പ്ലേറ്റിലുള്ളത് അതിലേക്ക് ഓരോന്നിൽക്കായിട്ട് തേച്ച് പിടിപ്പിക്കുക. അത് ഓരോന്നായി തേച്ച് പിടിപ്പിക്കുകയാണ്. ഒരു ഭാഗം ആദ്യം തേച്ച് അത് കഴിഞ്ഞ് മറ്റേ ഭാഗവും തേക്കണം. ശരിക്ക് തേച്ച് കഴിയുമ്പോൾ പിടിപ്പിക്കണം. അപ്പോൾ മറ്റേ ഭാഗം തേച്ച് കൊടുങ്ങാണ്. അങ്ങനെ എല്ലാ കഷ്ണം നമുക്ക് തേക്കണം. എല്ലാം അങ്ങനെ തേച്ചിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിങ്ങനെ എല്ലാം തേച്ച് കൊടുക്കുകയാണ്. നമുക്ക് പിടിക്കണം നല്ല. ഞാനെല്ലാം തേച്ച് പിടിപ്പിക്കുകയാണ്. ഇത് മീൻ ശൂദ മാസ് എന്നൊക്കെ പറയും. ഈ മീൻ കണ്ടിട്ടുണ്ടാവും എല്ലാവർക്കും കിട്ടുന്ന തന്നെയാണ്. ഇതെല്ലാം തേച്ച് റെഡിയാക്കി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കുറച്ച് നേരം. ഇനി നമ്മളിത് കുറച്ച് സമയം റെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ എടുക്കുക, സൺഫ്ലവർ എടുക്കുക, പാം ഓയിൽ എടുക്കുക, ഏതാ ഇഷ്ടം അത് എടുക്കുക. അതിലേക്ക് 2 കറിവേപ്പില ഇട്ട് അതിലേക്ക് ഓരോ കഷ്ണമായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. നല്ല ചൂടുള്ള പാനിലേക്കാണ് വെക്കുന്നത്. പിന്നെ അതിന് ഒരു ഭാഗം ഏകദേശം വെന്ത് തുടങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കത് മറിച്ച് ഇടാം. അപ്പോൾ ഏകദേശം ഒരു ഭാഗം എല്ലാം നന്നായി ഫ്രൈ ആകുന്നുണ്ട്. ഇപ്പം അത് നമുക്ക് മറിച്ചിടാം. മറിക്കുമ്പോൾ നോക്കിക്കോളി, നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാവും മറിച്ചിട്ട്. അപ്പോൾ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം നല്ല വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെന്ത് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എല്ലാം ഇപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ് ഓരോന്നായിട്ട്. എന്നിട്ട് നമുക്കത് ഡെക്കറേഷൻ ചെയ്യണം. അതിന് വേണ്ടി ചെറുനാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളി,
കണ്ടോ, അത് ഇതുപോലെ മുറിച്ച് ഒരു ഉള്ളിൻ്റെ കഷ്ണം മുറിച്ച് ഒന്ന് ഡെക്കറേഷൻ ചെയ്യും. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്. അതാണ് ചൂത ഫ്രൈ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.